ആദരണീയനായ അധ്യക്ഷൻ ശ്രീ എം പി രാജേഷ്, പ്രിയപ്പെട്ട സ്ട്രൈക്കർ ശ്രീ സി കെ വിനീത്, വളരെ ഏറെ ആഹ്ലാദിപ്പിച്ച സുഡാനി ഫ്രം നൈജീരിയയുടെ സംവിധായകൻ ശ്രീ സക്കറിയ, ഒ വി വിജയൻ സ്മാരക സമിതിയുടെ സെക്രട്ടറി ശ്രീ അജയൻ, വളരെ പ്രിയപ്പെട്ട സ്പോർട്സ് ലേഖകൻ ശ്രീ സുരേന്ദ്രൻ, പഴയ തലമുറയിലെ കളിക്കാരനായ ശ്രീ രാജഗോപാലൻ, ശ്രീ ജി പി രാമേന്ദ്രൻ, ശ്രീ കണ്ഠമുത്തൻ, സുഹൃത്തുക്കളെ, കായിക സ്നേഹികൾ, ഇനി വേൾഡ് കപ്പ് നടക്കുവാൻ 6 ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ 6 ദിവസവും ഏതാനും മണിക്കൂറും 6 ദിവസവും 2 മണിക്കൂറും മാത്രം ബാക്കി നിൽക്കുമ്പോൾ പാലക്കാട്ടെ വിക്ടോറിയ കോളേജിൻ്റെ അങ്കണത്തിൽ വച്ച് ഇത്തരത്തിലുള്ളൊരു ഫുട്ബോൾ കാർണിവൽ നടക്കുന്നത് വളരെയേറെ സന്തോഷം നൽകുന്നു. ഒരുപക്ഷെ മനുഷ്യരാശിയുമായിട്ട് ഏറ്റവും അടുത്തു ബന്ധം പുലർത്തുന്ന കായിക വിനോദം ഫുട്ബോളായിരിക്കും. ഒരു ചിലന്തി എങ്ങനെ വല കെട്ടണം എന്ന കാര്യം അതിൻ്റെ ജീനുകളിൽ സൂക്ഷിക്കുന്ന പോലെ ഒരു മനുഷ്യന് തടഞ്ഞു നിൽക്കാൻ പറ്റാത്ത വികാരമാണ് മുമ്പിൽ ഒരു സാധനം കടക്കുന്നത് കണ്ടാൽ അതിനെ തട്ടുക, കാലുകൊണ്ട് തട്ടുക എന്നത്. അങ്ങനെ വളരെയധികം നൂറ്റാണ്ടുകളുടെ മറ്റ് ക്രിസ്തുവിന് മുമ്പ് 2000 വർഷങ്ങൾക്ക് മുമ്പ് ചൈനയിൽ ഇത്തരമൊരു കളി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഈ മനുഷ്യനും മനുഷ്യൻ്റെ കാലും അതിന് മുമ്പിൽ കിടക്കുന്ന വസ്തുക്കളും തമ്മിലുള്ള പിടിച്ചു മാറ്റാൻ സാധിക്കാത്ത ബന്ധം, അത് വികസിച്ചിട്ടാണ് 1863 ഒരു നൂറ്റാണ്ടിൽ അല്പം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഫുട്ബോൾ എന്ന കളിയുടെ നിയമങ്ങളുണ്ടാകുന്നത്. ഇവിടെ ഈ കാർണിവലിൽ ചർച്ച ചെയ്യാൻ പോകുന്ന പല വിഷയങ്ങളിലൊന്ന് ഫുട്ബോളും വിമോചനവുമായിട്ടുള്ള ബന്ധമാണ്. അടിസ്ഥാനപരമായിട്ട് ഈ കളി വിഭജനത്തിൻ്റെയും സ്വാതന്ത്ര്യ അഭിലാഷത്തിൻ്റെയും കളിയാണ്. ഈ കളിയുടെ തുടക്കകാലത്ത് അല്ലെങ്കിൽ ഇത് ഈ കളി ജനിക്കുന്നത് ഇന്നത്തെ രൂപത്തിലുള്ള ഈ കളി ജനിക്കുന്നത് ഇംഗ്ലണ്ടിലാണ്. അപ്പോൾ ഈ കളിയുടെ നിയമങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു വലിയ ദീർഘചതുരത്തിൻ്റെ അകത്താണ് ഈ കളി സംഭവിക്കുന്നത്. ഈ ദീർഘചതുരത്തിൻ്റെ എവിടേക്കെങ്കിലും പന്ത് പുറത്തു പോവുകയാണെങ്കിൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടും. ഇത് പന്ത് അടിച്ചു മാറ്റുന്നത് നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ എതിർ ടീമിന് ഒന്നുകിൽ ത്രോ കിട്ടും, അല്ലെങ്കിൽ കോർണർ കിട്ടും, അല്ലെങ്കിൽ നിങ്ങളുടെ എതിർ ടീമാണെങ്കിൽ നിങ്ങൾക്ക് ഔട്ട് സ്ട്രൈക്ക് ചെയ്യാം. ഒരേ ഒരു സ്ഥലത്ത് മാത്രം ഈ പന്തടിക്കുകയാണെങ്കിൽ നിങ്ങൾ വിജയിയാകും, നിങ്ങൾ സമ്മാനിതരാകും. അതാണ് ഗോൾ പോസ്റ്റുകൾക്കിടയിലുള്ള സ്ഥലം. ഈ ഗോൾ എന്ന പഴയ ഇംഗ്ലീഷ് വാക്കിൻ്റെ അർത്ഥം വേലിക്കെട്ട് തകർക്കുക എന്നുള്ളതാണ്. ചുറ്റുപാടുമുള്ള വേലിക്കെട്ടുകൾക്കകത്ത് നിന്നുകൊണ്ട് വേലിക്കെട്ട് തകർക്കുന്നതിനുള്ള സമ്മാനമായിട്ടാണ് ഈ കളി രൂപം കൊള്ളുന്നത്. അപ്പം അതിൻ്റെ ആശയശാസ്ത്രത്തിൽ, അതിൻ്റെ ഐഡിയോളജിയിൽ തന്നെ വലിയൊരു വിമോചനം ഉൾക്കൊണ്ടിരിക്കുന്നു. ഈ പഴയ ഇംഗ്ലീഷ് ശബ്ദത്തിൽ നിന്ന്, അതായത് ഇതിനെ ഇംഗ്ലീഷ് സാമ്പത്തിക ചരിത്രവുമായിട്ട് ബന്ധപ്പെടുത്താവുന്നതാണ്. അവിടെ
ജന്മിത്തം വളർന്നു വരുമ്പോൾ ജന്മികൾ അവരുടെ ഭൂമികൾ വളച്ചുകെട്ടി വേലിക്കെട്ടുകൾ ഉണ്ടാക്കി. അപ്പം അവിടുത്തെ കീഴാളവർഗത്തിനും അവിടുത്തെ തൊഴിലാളികൾക്കും ഈ വേലിക്കെട്ട് തകർക്കാനുള്ള അദമ്യമായ ആഗ്രഹത്തെ ശരിക്ക് ബഹിഷ്കരിപ്പിക്കുന്ന പ്രകടിപ്പിക്കുന്ന ഒരു കളിയായിട്ടാണ് ഫുട്ബോൾ വരുന്നത്. ഒന്ന്, നമ്മുടെ തനതായ വികാരം എല്ലാ മനുഷ്യൻ്റെ ജീനിൽസിലും കുറിച്ചിട്ടിട്ടുള്ള പന്ത് കണ്ടാൽ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തു നിലത്ത് കിടക്കുന്ന കണ്ടാൽ തട്ടാൻ ഉള്ള ആ ഒരു ഇമ്പൾസ്, അതും സ്വാതന്ത്ര്യ ഇച്ഛയും കൂടി കലർന്നപ്പോഴാണ് ഈ ഫുട്ബോൾ ഉണ്ടാകുന്നത്. അത് ഇത് മനുഷ്യ ചരിത്രത്തിലെന്നും ഈ കളിയും സ്വാതന്ത്ര്യവും അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരവും ആയിട്ടുള്ള ബന്ധം നിലനിന്നിട്ടുണ്ട്. ഇപ്പം ഇന്ത്യയിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ മാസ്മര നിമിഷം ഒരു ഇംഗ്ലീഷ് ടീമായ യോർക്ക്ഷയർ റെജിമെൻറ്റ്, ഒരു ഇംഗ്ലീഷ് പട്ടാള ടീമായ യോർക്ക്ഷയർ റെജിമെൻറ്റിനെ 1918 മോഹൻ ബഗാൻ, നഗ്നബാധരായി കളിച്ച മോഹൻ ബഗാൻ തോൽപ്പിച്ചതാണ് മഹാത്മാഗാന്ധി ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ഇച്ഛയ്ക്ക് വളരെയധികം ഉണർവ് നൽകിയ സംഭവം. ഇത്തരത്തിൽ ഈ വളരെ അടുത്ത കാലത്തെ ചരിത്രം നോക്കുകയാണെങ്കിൽ അൾജീരിയയിലെ സ്വാതന്ത്ര്യ സമരം ഫ്രാൻസുമായിട്ടായിരുന്നു. ഫ്രാൻസും അൾജീരിയയുമായിട്ട് നിരന്തരം യുദ്ധം നടന്നുകൊണ്ടിരിക്കും. 1960 ഫ്രാൻസിലെ ദേശീയ ടീമിൽ ഈ അൾജീരിയയിൽ 9 കളിക്കാരുണ്ടായിരുന്നു. അൾജീരിയ അന്ന് ഫ്രാൻസിൻ്റെ കോളനിയാണ്. കോളനിയിലെ കളിക്കാരെ സ്വന്തം ദേശീയ ടീമിൽ ചേർക്കാം. ഈ അൾജീരിയയുടെ 9 കളിക്കാർ രഹസ്യമായിട്ട് ഒരു ദിവസം ഫ്രാൻസ് വിട്ടുപോയി ടുണീഷ്യയിൽ ചെന്ന് മറ്റൊരു ടീമുണ്ടാക്കി. ആ ടീം ലോകമെമ്പാടുമുള്ള ദേശീയ ടീമുകളുമായിട്ട് മത്സരിച്ച് അവരോട് തോൽക്കുകയോ ജയിക്കുകയോ എന്നുള്ളതെല്ലാം മത്സരിക്കുകയും അൾജീരിയൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സന്ദേശം, അൾജീരിയയിൽ നടക്കുന്ന കലാപത്തിൻ്റെ സൂചനകൾ ലോകമെമ്പാടും എത്തിക്കുകയും ഇത് സംഭവിക്കുന്ന 1960 ആ വർഷം ലോകകപ്പ് നടക്കുന്ന വർഷമാണ്. ആ വർഷമാണ് ഫ്രാൻസിൻ്റെ ലോകകപ്പ് ടീമിൽ നിന്ന് 9 അൾജീരിയക്കാർ പിരിഞ്ഞുപോയി മറ്റൊരു ടീം മറ്റൊരു മണ്ണിൽ സ്ഥാപിക്കുകയും ഈ അൾജീരിയയുടെ സ്വാതന്ത്ര്യ സമരം പിന്നെ 64 അൾജീരിയക്ക് സ്വാതന്ത്ര്യം കിട്ടി. ഇങ്ങനെ ഫുട്ബോൾ എപ്പോഴും ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ വിമോചനത്തിൻ്റെ ആശയശാസ്ത്രത്തിൻ്റെ കൂടെയാണ് അതിന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് സംഭവിച്ചിരിക്കുന്ന വൻപിച്ച കോർപ്പറേറ്റ് വൽക്കരണമാണ്. ഇംഗ്ലണ്ടിലെ ക്ലബ്ബുകൾ എല്ലാം വാങ്ങിച്ചിരിക്കുന്നത് റഷ്യയിലെ മാഫിയ തലവന്മാരും UAE അറബികളും മറ്റുമാണ്. അങ്ങനെ വൻപിച്ച രീതിയിലുള്ള കോർപ്പറേറ്റ് ഈ മനുഷ്യവികാരത്തെ ചൂഷണം ചെയ്തുകൊണ്ട് കോർപ്പറേറ്റ് വൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. അതിനെതിരെ നീക്കങ്ങൾ ആരംഭിച്ചു. എനിക്ക് ഉറപ്പുണ്ട് ഫുട്ബോളിൻ്റെ അന്തർലീനമായ സ്പന്ദനം, സ്വാതന്ത്ര്യത്തിൻ്റെ സ്പന്ദനം ഇത്തരം കെട്ടുപാടുകളിൽ നിന്നെല്ലാം ഫുട്ബോളിനെ വിമോചിപ്പിക്കുമെന്ന്. ഇത് വളരെയധികം അസമാനതകളുള്ള കളിയാണ്. കളിയുടെ മേൽത്തട്ടിൽ കടക്കുന്നവർക്ക് വളരെയധികം കാശ്, എന്നാൽ താഴെക്കിടയുള്ള ക്ലബ്ബുകൾക്കോ കളിക്കാർക്കോ ഒന്നും ലഭിക്കുന്നില്ല. ഇത്തരത്തിൽ വലിയൊരു അസമാനതയും കൂടി ഫുട്ബോൾ കാഴ്ചവയ്ക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് നാം ബോധവാന്മാരായിരിക്കണം. ഇതിനെ റൊമാൻറ്റിസൈസ് ചെയ്തുകൊണ്ട്, കളിയെ റൊമാൻറ്റിസൈസ് ചെയ്തുകൊണ്ടോ കാൽപ്പനികമായിട്ട് കണ്ടുകൊണ്ടോ കാര്യമില്ല. ഫുട്ബോൾ ഇന്നൊരു
ഇന്നൊരു വലിയ കച്ചവട യന്ത്രത്തിൻ്റെ ഭാഗമാണ് എന്ന് നാം ഓർക്കണം. ഇതിനെ ഇതിൽ നിന്ന് വിമോചിപ്പിക്കുവാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഇത് അടിസ്ഥാനപരമായിട്ട് മനുഷ്യൻ്റെ കളിയാണ്, മനുഷ്യൻ്റെ ആവേശത്തിൻ്റെയും സ്വാതന്ത്ര്യ വാഞ്ചയുടെയും കളിയാണ്. അതുകൊണ്ടത് നടക്കും. ഇന്ത്യയും ഫുട്ബോളുമായിട്ടുള്ള ബന്ധം വളരെയധികം ബന്ധമുണ്ട്. ഫിഫയുടെ കാഴ്ചപ്പാടിൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇത് കളിക്കാരായ ഇന്ത്യ അല്ല. ഇന്ത്യ 1950 മറ്റേ വേൾഡ് കപ്പ് ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതല്ല ഇന്ന് ഇന്ത്യയുടെ പ്രാധാന്യം. കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെ ഈ വേൾഡ് കപ്പിൻ്റെ ഒരു മാസത്തിൽ ഏറ്റവും കൂടുതൽ കാണികൾ കാണുന്ന, ടി വി കാണുന്ന ഒരു സ്ഥലം ഇന്ത്യയാണ്. 2010 സൗത്ത് ആഫ്രിക്കയിൽ നടന്ന വേൾഡ് കപ്പിൽ ഏതാണ്ട് 6 കോടി ആളുകളാണ് ഇന്ത്യയിൽ നിന്ന് കണ്ടത്. ഇത് വലിയ അഡ്വർടൈസിങ് റവന്യൂയും വളരെയധികം ഫിഫയ്ക്ക് അല്ലെങ്കിൽ അതിൻ്റെ ടി വി റൈറ്റ്സ് വാങ്ങിച്ചവർക്ക് വളരെയധികം ധനം നേടി കൊടുക്കുന്ന ഒരു വലിയ കാഴ്ച സമൂഹം ഇന്ത്യയിലുണ്ട്. അതിനുശേഷം ബ്രസീലിൽ ഈ വേൾഡ് കപ്പ് നടന്നപ്പോൾ ഈ കാഴ്ചക്കാരുടെ സംഖ്യ ഏതാണ്ട് 1.5 കോടി കുറഞ്ഞു. അതിനുള്ള കാരണം ബ്രസീലിൽ കളി നടന്നത് അസമയത്തായിരുന്നു, ഇന്ത്യക്കാർക്ക് സൂട്ടബിൾ അല്ലാത്ത സമയത്തായിരുന്നു. ഇന്ന് ലോകത്തെമ്പാടും 5 പ്രമുഖ യൂറോപ്യൻ ലീഗുകളിലും ഇത്തവണ നടക്കാൻ പോകുന്ന റഷ്യയിൽ നടക്കുന്ന വേൾഡ് കപ്പിലും ഇതിൽ ഇവർ മനസ്സൂങ്ങുന്നുണ്ട്. ഇന്ത്യ അതുപോലെ തന്നെ ചൈന, ഈ 2 രാജ്യങ്ങളിലെയും കാഴ്ചക്കാർ ആണ് ഫുട്ബോളിൻ്റെ സാമ്പത്തിക അടിത്തറ എന്ന് തന്നെ പറയാം. അതായത് ടി വി റൈറ്റ്സ് ആണ് അതിന് ഏറ്റവും കൂടുതൽ കാശ് നേടിക്കൊടുക്കുന്ന കാര്യം. ഇത് നിലനിർത്താൻ വേണ്ടി അവർക്കും കൂടി സൗകര്യം, ഇപ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗായാലും ലാലീഗയായാലും എല്ലാത്തിൻ്റെയും സമയം കഴിഞ്ഞ 10-15 വർഷങ്ങളിലായിട്ട് കൂടുതൽ കൂടുതൽ ഇന്ത്യക്ക് സൂട്ടബിൾ ആവുന്ന രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഒരു വമ്പിച്ച ആവേശം സൃഷ്ടിച്ച ഈ കളിയാണ്. ഈ ആവേശം ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കേരളം. അതിന് കാരണം ഒരുപക്ഷെ കേരളത്തിൽ 2 ടീമുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഇത് പിന്തുണക്കാറുള്ളത്. ഇതിന് കാരണം നമ്മൾ ശരിക്ക് കളി കണ്ട് തുടങ്ങിയത് ഒരുപക്ഷെ 1986 മറഡോണയുടെ മാസ്മരിക ഇംഗ്ലണ്ടിനെതിരായിട്ട് അടിച്ച ഒരുപക്ഷെ 20-ാം നൂറ്റാണ്ടിലും ഇന്നുവരെയും അതിനേക്കാൾ നല്ലൊരു ഗോള് ഇതുവരെ അടിക്കാത്ത ആ ഗോൾ കണ്ടുകൊണ്ട് ആവേശഭരിതരായിട്ടാണ് നമ്മൾ കളി കണ്ട് തുടങ്ങിയത്. ഈ 86 ശേഷമുള്ളൊരു കാഴ്ച സമൂഹമാണ് പിന്നെ ബ്രസീൽ. ഈ കാഴ്ച സമൂഹമാണ് മലയാളികൾക്ക് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അർജൻറ്റീനയ്ക്കും ബ്രസീലിനും പിന്തുണക്കാരുണ്ടാക്കിയത്. എന്നുവെച്ച് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗായാലും ലാലീഗയായാലും ടി വിയുടെ വ്യൂവർഷിപ്പ് സ്റ്റാറ്റിസ്റ്റിക്സ് കാഴ്ചക്കാരുടെ എണ്ണം നോക്കിയാൽ വളരെയധികം ഇന്ത്യയിൽ നിന്ന്, വിശിഷ്യ കേരളത്തിൽ നിന്ന് ഉണ്ട് എന്നുള്ളതാണ്. ഇത് അന്ധമായിട്ടുള്ള ഒരു ഫുട്ബോൾ ഭ്രാന്തോ ഒരു ഫാൻ പെരുമാറ്റമോ ബിഹേവിയറോ അല്ല നമ്മുടേത്. നമുക്ക് ഫുട്ബോളിനെ കുറിച്ച് നന്നായിട്ട് അറിവുള്ളവരാണെന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ എറണാകുളത്തെല്ലാം ടോട്ടൻഹാം എന്ന് പറഞ്ഞിട്ട് വളരെ പ്രശസ്തമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലബിന് വലിയൊരു ഫാൻ ക്ലബുണ്ട്. ആഴ്സനലിൻ്റെ അല്ലെങ്കിൽ ലിവർപൂളിൻ്റെ, ബാഴ്സലോണയുടെ കഥ പറയണ്ടേ, എഫ് സി ബാഴ്സലോണയുടെ കഥ പറയണ്ടേ, എല്ലാവർക്കും വലിയ ഫാൻ ഫോളോയിങ് ഉള്ള ഒരു സ്ഥലമാണ് കേരളം. ഈ ഒരു ആവേശം മുഴുവൻ പിടിച്ചെടുക്കുവാനും ഈ ഫുട്ബോള് അടിസ്ഥാനപരമായിട്ട് മുന്നോട്ട് വയ്ക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെയും എല്ലാം വേലിക്കെട്ടുകളെയും തകർക്കുവാനുള്ള ആവേശത്തെയും പിടിച്ചെടുക്കുവാൻ വേണ്ടി ഇത്തരത്തിൽ ഒരു ഫുട്ബോൾ കാർണിവൽ
ഇവിടെ നടക്കുന്നത് വളരെയധികം സന്തോഷം നൽകുന്നു. അതിന് വളരെ മുൻകൈയെടുത്ത ശ്രീ എം പി രാജേഷിന് ഞാൻ അഭിനന്ദിക്കുന്നു. എന്നെ ഇവിടെ ക്ഷണിച്ചതിന് നന്ദി പറയുന്നു. ഈ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഈ കാർണിവൽ ചർച്ച ചെയ്യുന്നത്. ഫുട്ബോളിൻ്റെ മറ്റൊരു കറുത്ത വശം, അതിൻ്റെ ജെൻഡർ, അതിൻ്റെ ലിംഗനീതി ഇല്ലായ്മയാണ്. ഫുട്ബോൾ ശരിക്ക് കാണണമെങ്കിൽ നമ്മൾ വിദേശത്ത് പോയി കാണണം. സംഭവിക്കുന്ന എന്താണ്? വലിയ കൂട്ടം ആണുങ്ങൾ, രാജ്യങ്ങളിൽ നിന്ന് ആണുങ്ങൾ മാത്രം രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് കളി കാണാൻ പോകുന്നു. കാലത്ത് മോൾക്ക് ബിയർ കുടിക്കുന്നു, മൈതാനത്തിൽ ചെല്ലുന്നു, കളി കാണുന്നു. ഫുട്ബോളിന് സമാന്തരമായിട്ടുള്ള ഒരു വലിയ ക്യാൻസറാണ് ഫുട്ബോൾ ഹൂളിഗനിസം, ഫുട്ബോൾ തെമ്മാടിത്തം. ഇവർ അതിനുശേഷം ഈ കളികൾ നടക്കുന്ന എല്ലാ സ്ഥലത്തും, ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നും ലൈംഗിക തൊഴിലാളികളും കൂടി വരുന്നുണ്ട്. ഇതിനെതിരായിട്ട് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ തവണ യുഫെ ക്ലബ് കപ്പ് നടന്നപ്പോൾ യൂറോപ്പിലെ പ്രസിദ്ധ ഫെമിനിസ്റ്റ് സംഘടനയായ ഫെമൻ രംഗത്ത് വന്നു. ഇത്തവണയും അവർ മുമ്പിലുണ്ട്. ഈ ഫുട്ബോൾ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ കോർപ്പറേറ്റൈസേഷൻ, കോർപ്പറേറ്റ് വൽക്കരണം, അതിനുശേഷം വല്ലാത്തൊരാണത്വത്തിൻ്റെ മുഷ്ക് ഈ കളിയും, ഈ കളിയേക്കാൾ കൂടുതലായിട്ട് ഈ കളി കാണാനെത്തുന്നവർ പ്രകടിപ്പിക്കുന്ന ഒരു കാലത്ത് കൂടിയാണ് നാം ജീവിക്കുന്നത്. ഇതിന് സമാന്തരമായിട്ട് സ്ത്രീകളുടെ ഫുട്ബോൾ വികസിക്കുന്നുണ്ട്. നാളെ കാലത്ത് 10 മണിക്ക് ഇവിടെ കാണിക്കാൻ പോകുന്ന ബെൻഡിറ്റ് ലൈക്ക് ബെക്കാം എന്ന സിനിമ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. ഡേവിഡ് ബെക്കാമിനെ അനുകരിച്ചുകൊണ്ട് വലിയ ഫുട്ബോൾ നായികയാകാൻ വേണ്ടി ശ്രമിച്ച ലണ്ടനിൽ താമസിക്കുന്ന ഒരു യാഥാസ്ഥിതിക പഞ്ചാബി കുടുംബത്തിലെ പെൺകുട്ടിയുടെ കഥയാണ്. ഇപ്പോൾ ഫുട്ബോൾ ആണുങ്ങളുടെ മാത്രമല്ല, അത് ഇപ്പോൾ സ്ത്രീകളുടെ കൂടി കളിയാണ്. ആദ്യമായിട്ടാണ്, ഞാൻ സത്യം പറയാമല്ലോ, ഒരു ഫുട്ബോൾ സദസ്സിൽ ഇത്രയധികം പെൺകുട്ടികളെ കാണുന്നത്. അതിന് ഇതിൻ്റെ സംഘാടകരെ ഞാൻ അഭിനന്ദിക്കുന്നു. പിന്നെ ഫുട്ബോളിൻ്റെ ഒരു മൂന്നാമത്തെ നമ്മളെ ചിന്തിപ്പിക്കുന്ന വശമാണ് വംശീയത. നിങ്ങൾക്കറിയാം, ഈ വർഷം മാർച്ച് മാസത്തിൽ സെൻറ്റ് പീറ്റേഴ്സ് വർ ഈ വംശീയതയ്ക്ക് ഏറ്റവും ചീത്ത പേര് കിട്ടിയ സ്ഥലമാണ് റഷ്യ. സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷം അവിടെ ഉയർന്നു വന്ന മാഫിയകൾ പലപ്പോഴും വലതുപക്ഷ തീവ്രവാദ നിലപാടുള്ളവരായിരുന്നു. അവർ നവനാസികളായിരുന്നു, അവർ വംശവെറിയന്മാരാണ്. അപ്പോൾ ഈ മാസം മാർച്ചിൽ നടന്ന ഫ്രാൻസും റഷ്യയുമായിട്ടുള്ള മത്സരത്തിൽ ഫ്രാൻസിൻ്റെ ക്യാപ്റ്റൻ പോഗ്ബോ, മഹാനായ മിഡ്ഫീൽഡർ പോഗ്ബോനെ, അയാൾ കറുത്ത നിറമുള്ള ആളാണ് എന്ന ഒറ്റ പേരിൽ റഷ്യയിലെ കാണികൾ തുടർച്ചയായി കൂവി വിളിക്കുകയും അതിന് മങ്കി ചാറ്റ്സ് എന്നാണ് പറഞ്ഞത്, കുരങ്ങനെ അനുകരിച്ചുകൊണ്ട് ശബ്ദമുണ്ടാക്കുകയും ചെയ്തു. ഇതിനെതിരായിട്ട് ഫിഫ റഷ്യ ഫുട്ബോൾ ഫെഡറേഷന് 20,000 pounds ഫൈൻ ചെയ്ത പിഴ ശിക്ഷ കൽപ്പിച്ച കഥ നാം അടുത്തിടെ പത്രങ്ങളിൽ വായിക്കുകയുണ്ടായി. ഈ അധമവികാരങ്ങൾ എന്തുകൊണ്ടാണ് ഫുട്ബോൾ ഉണർത്തുന്നത് എന്നതിനെക്കുറിച്ച് കൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്. ആ ദിശയിലേക്ക്, ഇതെല്ലാം ഒരു വലിയ ആവേശമാണ്, മനോഹരമായ കളിയാണ്, ഏറ്റവും മനോഹരമായ കളിയാണ് ഇത്, ഇത് സ്വാതന്ത്ര്യത്തിൻ്റെ കളിയാണ്, ഇതെല്ലാം നിലനിൽക്കെ തന്നെ ഫുട്ബോൾ ആണത്വം, വംശീയത തുടങ്ങിയ അധമവികാരങ്ങളെ കൂടി ഉണർത്തുന്നുണ്ട് എന്നോർപ്പിക്കുന്നതിൽ ഈ കാർണിവൽ വഹിക്കുന്ന പങ്ക് ഏറ്റവും ശ്ലാഘനീയമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട്
എന്നിവിടെ ക്ഷണിച്ച ശ്രീ എം പി രാജേഷിനെയും പ്രഗതിയുടെ പ്രവർത്തകർക്കും പാലക്കാട് വിക്ടോറിയ കോളേജ് യൂണിയൻ പ്രവർത്തകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ കാർണിവൽ ഞാൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.